ഇതാദ്യം പിടിപ്പിക്കണം അല്ലേ? അതിപ്പം കറിയില്ല. ശരി, നിങ്ങൾ ഇങ്ങനെ ആക്കിയിട്ട് വെച്ചേ, അത് തിരിച്ചാണ് നിങ്ങൾ വെച്ചിരിക്കുന്നത്. കറങ്ങണം അത് അങ്ങനെ ഒന്ന് തിരിയിട്ടവനെ. ഇനി അത് അതിലോട്ടങ്ങ് പെയ്യാൻ എന്നിട്ട് അവനെ പിടിപ്പിച്ചിട്ട് ലൂസായി പോയാ അല്ലല്ലോ. അവിടെ കറക്കണമെന്നൊക്കെയാണല്ലോ അല്ലേ? എല്ലാം കറക്റ്റായിട്ടില്ലായിരിക്കും. ഇപ്പുറത്തെ ഇട്ടിട്ട് അങ്ങോട്ട് പോയാലോ ഒന്ന് പൊക്കണമെങ്കിൽ? എവിടെ പൊക്കണമെങ്കിൽ? ഈ സൈഡിലേക്ക് ഇട്ടിട്ട് അതേ ഉള്ളൂ. ഇപ്പോൾ 2 മണിലേ ഉള്ളൂ. ചുമ്മാ കയറ്റിടുമല്ലോ, കുഴപ്പമില്ല. അത്രേ ഉള്ളോ? ഇതാണ് സിസ്റ്റം. ഓക്കെ, കഴിഞ്ഞോ? അല്ല കേട്ടോ, അല്ല കിട്ടും. 1 2 3 ക്ലാമ്പിങ് എടുക്കുന്നു എത്രയും പെട്ടെന്ന്. ഏതാ? അത് ഞാൻ മറന്നു പോയി. അത് ഞാൻ മറന്നു പോകും. സാധനം പോകുന്ന കാട്ടിറങ്ങുന്നുണ്ടോ? അതിൻ്റെ നെട്ടും മുട്ടും ഓടിയേ? അതിൻ്റെ അത് വീട്ടിലാ. ഇനി കുറേ സാധനം ഉണ്ടോ വീട്ടിൽ പോയി അതെല്ലാം പിടിപ്പിക്കണം. ഓടിച്ചു നോക്കട്ടെ. ഇനിയിപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ അറിയാലോ. കുത്തട്ടെ. അത് ഇതും അതും സെൻസർ ആകുന്നു. ബാറ്ററി മാറാൻ 3 വർഷത്തെ ഇതേ ഉള്ളൂ, ലൈഫേ ഉള്ളൂ ബാറ്ററിക്കും. അതിനകത്ത് സോക്കറ്റ് ഉണ്ട് കിടക്കുന്ന. ബാറ്ററി മേടിച്ചോണം. ഇൻട്രാകുമ്പോൾ ചിലന്മാരത് വലിയ ബാറ്ററി ആക്കിയിട്ടുണ്ട്. ഈ ബാറ്ററിക്ക് അധികം ഓപ്ഷൻ ഇട്ടിട്ടുണ്ടല്ലോ അവിടെ.